ഒക്ടോബർ 1 ഇപ്പോൾ നമുക്ക് ചുറ്റും എന്ന സ്പെഷ്യൽ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നലത്തെ ലക്നൗ സിബിഐ കോടതി വിധിയിൽ ഇപ്പോഴും പ്രതികരിക്കാതെ പ്രധാനമന്ത്രിയും ബിജെപിയും. സിബിഐ ലക്നൗ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമോ എന്നിനിയും വ്യക്തമാക്കിയിട്ടില്ല. 2 മാസം വരെ അപ്പീൽ നൽകാൻ സമയമുണ്ട്. ഗൂഢാലോചന നടന്നുവെന്ന് ഉമാഭാരതി നേരത്തെ തന്നെ സമ്മതിച്ചിരുന്നതായി ഈ വിധിക്കെതിരെ രംഗത്ത് വന്നുകൊണ്ട് ജസ്റ്റിസ് ലിബർഹാൻ വ്യക്തമാക്കി. മാർച്ച് 1 ജൂലൈ 12 ഇടയിൽ എക്സ്പയറിയായ ദുബായ് റെസിഡന്റ് വിസകൾ പിഴ കൂടാതെ പുതുക്കാൻ പറ്റുന്ന സമയം ഒക്ടോബർ 10 അവസാനിക്കും. രാജ്യത്തിനകത്ത് കഴിയുന്നവർക്കാണ് ഈ ആനുകൂല്യം. തുടർന്ന് ഓവർസ്റ്റേ പിഴ ഈടാക്കും. സംശയമുള്ളവർ UAE 800-5111 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. മാർച്ച് 1 മുമ്പ് എക്സ്പയറിയായ വിസകൾ നവംബർ 17 വരെ സമയമുണ്ട് പിഴയില്ലാതെ എക്സിറ്റ് ആകാൻ. റാസൽഹൈമയിൽ ട്രാഫിക് പിഴയിൽ 50% ഡിസ്കൗണ്ട് അനുവദിക്കുന്ന പദ്ധതി 10 ദിവസത്തേക്ക് കൂടി ദീർഘിപ്പിച്ചു. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 1 വരെ എന്നാണ് നേരത്തെ ഈ ഡിസ്കൗണ്ടിന് വേണ്ടി പറഞ്ഞിരുന്നത്. ഇന്ത്യയിലെ കോവിഡ് ബാധിത സംസ്ഥാനങ്ങളിൽ കേരളം ഏറ്റവും കൂടിയ അക്കങ്ങൾ പ്രകടമാക്കുന്ന 3 സംസ്ഥാനങ്ങളിലൊന്ന്. ഡൽഹി, മഹാരാഷ്ട്ര, കേരളം എന്നിങ്ങനെയാണ് പെർ മില്യൺ ജനസംഖ്യ വച്ചുകൊണ്ട് കോവിഡ് രോഗബാധ കൂടിയ സംസ്ഥാനങ്ങൾ. എയർ ഇന്ത്യ 1 എന്ന പേരിൽ ഇന്ത്യയുടെ ആദ്യത്തെ VVIP വിമാനം ഇന്ന് ഡൽഹിയിലെത്തുന്നു. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവർക്ക് സഞ്ചരിക്കാൻ വേണ്ടിയാണ് ഈ പ്രത്യേക VVIP വിമാനം. രാഹുലും പ്രിയങ്കയും ഇന്ന് UPയിൽ ദളിത് യുവതി മാനഭംഗത്തെ തുടർന്ന് കൊല്ലപ്പെട്ട ഹാദ്രസിലേക്ക്. എന്നാൽ യമുന ഈ വേയിൽ വെച്ച് ഇവരെ തടഞ്ഞു. UPയിൽ നിരോധനാജ്ഞ. നട്ടെല്ലിനേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. ഫോറൻസിക്കിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ബലാത്സംഗം നടന്നതായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെന്ന് SP അറിയിച്ചു. കോഴിക്കോട് കൊടുവള്ളിയിലെ ഇടത് നേതാവും കൌൺസിലറുമായ കാരാട്ട് ഫൈസലിന് നയതന്ത്ര ബാഗ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പങ്കുണ്ടെന്ന് കസ്റ്റംസ് സംശയിക്കുന്നു. ഇന്ന് ഫൈസലിന്റെ വീട്ടിൽ റെയ്ഡ് നടന്നിരുന്നു. കോൺഗ്രസ് നേതാവ് K.മുരളീധരൻ MP ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. മുല്ലപ്പള്ളിയോട് വ്യക്തിപരമായ കടപ്പാടും അടുപ്പവും ഉണ്ടെന്നും KPCC പ്രസിഡന്റ് എന്ന നിലയിലെ പ്രവർത്തനങ്ങളോട് വിയോജിപ്പുണ്ടെന്നും K.മുരളീധരൻ പറഞ്ഞു. പെരിയ ഇരട്ട കൊലപാതക കേസിന്റെ വിശദാംശങ്ങളടങ്ങുന്ന കേസ് ഡയറി 24 മണിക്കൂറിനകം കൈമാറണമെന്ന് CBI ആവശ്യപ്പെടുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് കോടതിയിൽ ഹർജി നൽകി. ആഗോളാടിസ്ഥാനത്തിൽ 3,41,83,000 ആളുകൾക്ക് ഇതുവരെ വൈറസ് ബാധയുണ്ടായതിൽ 10,19,000 ആളുകൾ ഇതിനകം മരിച്ചു കഴിഞ്ഞു. 25 മില്യണിലധികം ആളുകൾക്ക് രോഗം ഭേദമായി. ഇപ്പോൾ 775 കോടി ജനസംഖ്യയിൽ ആകെ 65,000 ആളുകളാണ് അതീവ ഗുരുതരാവസ്ഥയിൽ ജീവിതത്തിനും മരണത്തിനുമിടയിൽ ഈ വൈറസുമായി ബന്ധപ്പെട്ട് പോരാടുന്നത്. അമേരിക്കയിൽ ഇതുവരെ 7.4 മില്യൺ ആളുകൾക്ക് രോഗബാധ വന്നു. ഇപ്പോൾ ആക്റ്റീവായി കഴിയുന്നവർ 2.5 മില്യൺ ആളുകളാണ്. ഇന്ത്യയിൽ ഇതിനകം 6.3 മില്യൺ ആളുകൾക്കാണ് രോഗബാധ വന്നത്. ഇപ്പോൾ ആക്റ്റീവായി കഴിയുന്ന രോഗികളുടെ എണ്ണം 9,40,000. ഇപ്പോൾ നമുക്ക് ചുറ്റും എന്ന സ്പെഷ്യൽ അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.